അപ്പം നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചൊരു ഡിജിറ്റൽ ക്ലോക്കാണ്, അല്ലെങ്കിൽ ടൈം പീസ് എന്നൊക്കെ പറയുന്ന ഐറ്റം. അപ്പോൾ ഡിജിറ്റലാണ്, ഇതിൻ്റെ LCD ഡിസ്പ്ലേ ഒക്കെ ഉള്ള ഐറ്റമാണ്. ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ മേടിച്ചതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ ഇതിനകത്ത് ടെമ്പറേച്ചറൊക്കെ നോക്കാൻ പറ്റും, പിന്നെ ലൈറ്റ് ഉണ്ട്. ഇത് ഓണാക്കാനായിട്ട് നമുക്ക് 3 AAA സൈസ് ബാറ്ററി ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ സെൻസർ നമുക്ക് ഓണാക്കാനും ഓഫാക്കാനൊക്കെ ബട്ടണുണ്ട്, പിന്നെ അലാറം ഓണാക്കാനും ഓഫാക്കാനൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ AAA സൈസ് ബാറ്ററി ഇട്ട് നമുക്കിത് ഓണാക്കി എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു സംഭവം. റീചാർജബിൾ അല്ല. പിന്നെ ഇട്ടപ്പോൾ തന്നെ സംഗതി ഓണായി വന്നിട്ടുണ്ട്. ആ ബട്ടണിലാണ് നമ്മൾ ഡേറ്റും ടൈമും ഒക്കെ മാറ്റേണ്ടത്. മേളിൽ ഞെക്കിയ സ്നൂസ്, ലൈറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ഐറ്റമാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ചെറിയ വിലയ്ക്ക് മേടിക്കാൻ പറ്റും. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.